ഹലോ ഫ്രണ്ട്സ്, വേരിയസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മൊബൈൽ കിട്ടിയിട്ടുണ്ട്. ആ മൊബൈലൊന്ന് നമുക്ക് തുറന്നു നോക്കാം, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. സജൻ അവൻ്റെ അച്ഛന് വേണ്ടി വാങ്ങിച്ചൊരു മൊബൈലാണ്. അപ്പോൾ അത് സാംസങ്ങിൻ്റെ F22 ആണ്. ആ മോഡൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ബാറ്ററി ബാക്കപ്പ്, പ്രൊസസ്സർ, സ്പീഡും കാര്യങ്ങളൊക്കെ നോക്കാം നമുക്ക്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞിട്ട് അവൻ പൊട്ടിച്ച് നോക്കി അതിന് മുന്നേ തന്നെ. എന്നാലും നമുക്കതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി നോക്കാം. ഓക്കെ, ഇത് പാക്ക് ആദ്യം തന്നെ പൊട്ടിച്ചിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഒന്ന് പൊട്ടിക്കാം. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. ഗാലക്സി F22 ഇതാണ് മൊബൈല്. സാംസങ്ങിൻ്റെ ഗാലക്സി F22. അതിൽ എഴുതിയേക്കുന്നത് 48MP, 8MP, 2MP ക്വാഡ് കോർ ക്യാമറയാണ് എഴുതിയിരിക്കുന്നത്. 13MP ഫ്രണ്ട് ക്യാമറ ഉണ്ട്. ഇതിൽ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത് 6000 mAh ബാറ്ററി ബാക്കപ്പ്. ഇപ്പോൾ നമ്മളൊക്കെ ബാറ്ററി ബാക്കപ്പാണ് നമുക്കൊക്കെ എല്ലാം അത്യാവശ്യമായിട്ട് വരുന്നത്. അത് കുഴപ്പമില്ല, നല്ലതാണെന്ന് തോന്നുന്നു. ഉപയോഗിച്ച് നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ. നമുക്ക് നോക്കി നോക്കാം. ഇതാണ് മൊബൈല്. 4 ക്യാമറയൊക്കെ കാണാനുണ്ട് ഇതിൽ. തുറന്ന് നോക്കാം നമുക്കത്. ക്യാമറ വെയിറ്റ് ഒക്കെ കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ലാത്തൊരു വെയിറ്റ് ഒക്കെ ഉണ്ട്. ഒന്ന് ഓൺ ചെയ്ത് നോക്കി നോക്കാം. ഇത് ചാർജറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വേറെ ഒന്നും ഹെഡ്സെറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാനില്ല. ചാർജറും കേബിളും സി ടൈപ്പാണ് ചാർജിങ് പോർട്ട് വരുന്നത്. ക്യാമറ നല്ല ടച്ചൊക്കെ നല്ല സ്മൂത്ത് ടച്ചാണ്, കുഴപ്പമില്ല. നല്ല എന്തായാലും മൊബൈൽ കൊള്ളാം, നല്ല മൊബൈലാണ്. ബാക്ക് സൈഡൊക്കെ മാറ്റ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.